ഹായ് ഫ്രണ്ട്സ്, വില്ലേജ് ക്യൂസിൻസിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ഫിഷിംഗ് വീഡിയോ ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഫിഷിങ്ങും കുക്കിങ്ങും ഉണ്ട്. അപ്പോൾ നമ്മൾ വല വീശിയിട്ട് കുറച്ച് പരലിനെ പിടിച്ച് പീര പറ്റിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ എന്തെങ്കിലും ട്രഡീഷണൽ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു ഡിഷ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് തീരുമാനിച്ചിരിക്കുന്നത്. പെരിയാറിൻ്റെ തീരത്താണ് നമ്മൾ. അപ്പോൾ നമുക്ക് ഫിഷിങ്ങിലേക്ക് കിടക്കാം, അത് കഴിഞ്ഞിട്ട് കുക്കിങ്. അപ്പോൾ നമ്മളിന്ന് ഫിഷ് ചെയ്യാൻ വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ മലയാറ്റൂർ പള്ളിയുടെ താഴെയാണ്. ആ കാണുന്നതാണ് മലയാറ്റൂർ പള്ളി. അപ്പോ കോടനാട് മലയാറ്റൂർ പാലമാണ് ആ കാണുന്നത്. അപ്പൊ ഇവിടെയാണ് നമ്മളിന്ന് ഫിഷ് ചെയ്യുന്നത്. നമുക്ക് നോക്കാൻ വല്ലതും കിട്ടുമെന്ന്. ഞാൻ തന്നെയാണ്, മറ്റാരുമല്ല. പാളിപ്പോയി, കുഴപ്പമില്ല. നമുക്ക് നമ്മളെ ആസ്ഥാന മീൻപിടുത്തക്കാരനെ കൊണ്ട് വലയിടിക്കാം. ജിനോ ആണ് വലയിടുന്നത്. സാധാരണ വലയിടുമ്പോ ഇവിടെ നിന്നൊക്കെ നമുക്ക് ഒത്തിരി പരലിനെയൊക്കെ കിട്ടുന്നതാണ്. പക്ഷെ എന്താണെന്നറിയില്ല, മീനൊന്നും അങ്ങോട്ട് കേറുന്നില്ല. 1 2 ഒക്കെ വെച്ചിട്ടാണ് കേറുന്നത്. എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. എന്തായാലും നമുക്കൊരു 2-3 കിലോ മീനൊക്കെ കിട്ടിയാൽ മതി. പരലിനെ തന്നെ ഒരു 2-3 കിലോ പരല് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ കാര്യങ്ങളൊക്കെ ഏകദേശം റെഡി ആവുമായിരിക്കും. അപ്പൊ എന്തായാലും കണ്ടിന്യൂ ചെയ്യാം. ഇത് നമ്മള് കഴിഞ്ഞ തവണ വീഡിയോ എടുത്ത അതേ സ്പോട്ടാ. കണ്ടോ, ഇതുപോലെ ആയിപ്പോ വെള്ളത്തിന്റെ അവസ്ഥ. അപ്പൊ ഈ തവണ നമുക്കെന്തോ കിട്ടിയിട്ടുണ്ട്. എന്താന്ന് നോക്കാം. വഴുതമീനെയാണ് ഈ തവണ കിട്ടിയത് കേട്ടോ. ഇതിന്റെ പേരാണ് വഴുത. വലുതൊന്നും അല്ല, ഒരു 1/2 കിലോന്റെ അടുത്ത് ഉണ്ടാവുമായിരിക്കും. എന്തായാലും കിട്ടിയതായി. അപ്പൊ നമ്മൾ കണ്ടിന്യൂ ചെയ്യുകയാണ്. സാധാരണ കണ്ടമാനം മീൻ കിട്ടുന്ന സ്പോട്ടുകളാണ് ഇതൊക്കെ. ഈ തവണ ഇതിനകത്ത് കിട്ടിയിരിക്കുന്നത് എന്താ വെച്ചാൽ, ഇത് കണ്ടോ, ഇത് കൊഴുവയാണ്. നമ്മുടെ പുഴയിലൊക്കെ കാണുന്ന കൊഴുവ. നമ്മുടെ ഇവിടെ ഇതിന് കൊഴുവാന്നാണ് പറയുന്നത്. കൊഴുവ പോലെ ഇരിക്കുന്നോണ്ടാണ് കേട്ടോ അതിന് കൊഴുവാന്ന് പറയുന്നത്. ഇതേ കണ്ടോ, കൊഴുവ പോലെ തന്നെയല്ലേ ഇരിക്കുന്നത്. നോക്കി. നമ്മള് ഏകദേശം ഒരു 2-2.5 കിലോ 3 കിലോന്റെ അടുത്ത് പരല് പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇനി ഇതെല്ലാം ഇവിടെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അപ്പൊ ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ കുക്ക് ചെയ്യാൻ പോണേ. അപ്പൊ നമുക്ക് ക്ലീൻ ചെയ്യാം. പീരയുടെ ഇൻഗ്രീഡിയൻസ് നോക്കാം. ഒരു 150 ഗ്രാം ചെറുള്ളി, പിന്നെ ഒരു കുറച്ച് കാന്താരിമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, കുടംപുളി. അപ്പോൾ കാന്താരിമുളക് ഒന്ന് പൊട്ടിച്ച് നമ്മൾ തേങ്ങയിലേക്ക് ഇടാണ്. ഒരു 1.5 തേങ്ങ എടുത്തിട്ടുണ്ട്.
ഉള്ളിയും നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടേച്ചും നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. കയ്യിലിട്ട് ജസ്റ്റ് ഒന്നിങ്ങനെ തിരുമ്മിയെടുക്കുക. എന്നിട്ട് ആ തിരുമ്മിയത് നമ്മൾ മീനിലേക്ക് ചേർക്കുവാണ്. പിന്നെ കുറച്ച് വേപ്പില ചേർക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ഉപ്പ്, കുറച്ച് വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് നന്നായിട്ടൊന്ന് അങ്ങ് മിക്സ് ചെയ്ത് വെച്ച് നമ്മളത് അടുപ്പിൽ കയറ്റുക. അപ്പോൾ നമ്മൾ മീൻ വേവാൻ വേണ്ടിയിട്ട് ഒരു ശകലം വെള്ളം കൂടി ഇതിനകത്ത് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് ഒത്തിരി നേരമൊന്നും എടുക്കില്ല, വളരെ പെട്ടെന്ന് റെഡിയാവുന്നൊരു ഡിഷാണ്. അപ്പോൾ മീൻ വെന്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഇറക്കിക്കൂടുക. ഒന്ന് വെന്ത് കഴിയുമ്പോഴത്തേക്കും കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, പച്ച വെളിച്ചെണ്ണ ഒഴിച്ച് അതിൻ്റെ മുകളിലേക്ക് ഒന്ന് ചുറ്റിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഇതും അടുപ്പിൽ നിന്ന് ഇറക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. അപ്പോൾ നമ്മൾ ആ മീനിൻ്റെ മാരിനേഡ് എങ്ങനെ ചെയ്തതെന്ന് ഞാൻ പറയാം. അപ്പോൾ മീൻ നമ്മൾ മാരിനേഡ് ചെയ്ത് വെച്ചാൽ കുറച്ച് കാന്താരി മുളക്, 2-3 അല്ലി ഉള്ളി, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, ഇതെല്ലാം കൂടി അരച്ചിട്ട് കുറച്ച് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പും കൂടി ചേർത്ത് അരച്ചിട്ടാണ് മാരിനേഡ് ചെയ്തേക്കുന്നത് കേട്ടോ. റെഡിയായി. അപ്പൊ നമ്മള് കഴിച്ചു നോക്കുമ്പോഴാണ് നല്ല മഴയാണ്, അപ്പൊ പുറത്തൊന്നും കഴിക്കാൻ പറ്റത്തില്ല. അപ്പൊ നമ്മള് ഈ ഷെഡിന്റെ അകത്ത് തന്നെ ഒന്ന് സെറ്റ് ചെയ്യാണ്. അപ്പൊ ഓക്കെ, കഴിച്ചിട്ട് ടേസ്റ്റ് ചെയ്യാനുണ്ടെന്ന് പറയാം. സംഭവം പൊളിച്ചുണ്ട്. നീയുണ്ട് സംഭവം കിടൂ. അത് ഫിനിഷ് ആയിട്ടോ. നല്ല സന്തോഷം. അടുത്ത വീഡിയോയിൽ നമ്മൾ നല്ലൊരു ഡിഷായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ അതുവരെ ഗുഡ് ബൈ.